ഒരുപാട് കസ്റ്റമേഴ്സിന്റെ ഒരു റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് GK Bettas ബെറ്റാസിനെ കണ്ടീഷൻ ചെയ്യണത്, ബെറ്റാസിനെ എങ്ങനെയാണ് കണ്ടീഷൻ ചെയ്യുന്നത്, അതായത് GK Bettas എങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. വായു തുടക്കക്കാരനായിക്കോട്ടെ, ഒരു ബ്രീഡർ ആയിക്കോട്ടെ, അപ്പൊ അവർക്ക് വേണ്ടത് കൂടുതൽ കൗണ്ടാണ്. ഈ കൂടുതൽ കൗണ്ട് നമുക്ക് എങ്ങനെ കിട്ടും? അതൊരു ഇമ്പോർട്ടഡ് ഫിഷ് ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഫിഷ് ആയിക്കോട്ടെ, ഇതിനെ രണ്ടിനും നമുക്ക് എങ്ങനെ കണ്ടീഷൻ ചെയ്യാം? നമുക്ക് വേണ്ടത് ഫീമെയിലിന് നല്ല രീതിക്ക് എഗ് ലോഡായിരിക്കണം. അതുപോലെ തന്നെ നല്ല മെയിൽ, ഈ എഗ് എല്ലാം നല്ല രീതിക്ക് ഹാച്ചായി ഈ കുട്ടികളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് ഫ്രീ സ്വിമ്മിങ് ആയിട്ട് വരണമെച്ചെങ്കിൽ അതിന് വേണ്ടത് മെയിലിന്റെ നല്ല രീതിക്കുള്ള സപ്പോർട്ടും കൂടി വേണം. ഇതിന് വേണ്ടത് നമുക്ക് ബെസ്റ്റ് രീതിക്കുള്ള കണ്ടീഷനാണ്. ഈ കണ്ടീഷൻ GK Bettas എങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു. ഫീമെയിലിന്റെ എഗ് നല്ല രീതിക്ക് എങ്ങനെ കൂട്ടാം, അതുപോലെ ഈ എഗ്ഗിനെ എല്ലാം മെയിൽ നല്ല രീതിക്ക് ഫെർട്ടൈൽ ചെയ്തിട്ട് നല്ല രീതിക്കുള്ള കുട്ടികൾ, നല്ല ഹെൽത്തി കുട്ടികൾ നമുക്ക് എങ്ങനെ കിട്ടാം, അതിന് വേണ്ട കണ്ടീഷൻ GK Bettas ചെയ്യുന്നത്. ഞാൻ ചെയ്യണ മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. അതിന് വേണ്ട നമുക്ക് നല്ല പ്രോട്ടീനുള്ള ഫുഡാണ് വേണ്ടത്. ഞാനിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു 5 തരം ഫുഡുകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പെല്ലറ്റ് ഏതാന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ല, അത് PM ചെയ്തിട്ട് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വേണ്ടത് നല്ല രീതിക്കുള്ള ഒരു പെല്ലറ്റ് കൂടി വേണം. പെല്ലറ്റ് എന്നുള്ളത് നമുക്ക് വേണ്ടത്, നമുക്ക് കിട്ടുന്നത് ഇപ്പൊ ഇമ്പോർട്ടഡ് ആയിക്കോട്ടെ, നാട്ടിലത്തെ ഫിഷ് ആയിക്കോട്ടെ, നമുക്ക് എല്ലാം ഡിഫറെന്റ് സൈസ് ആയിരിക്കും. ജുവനൈൽ സൈസ് ആയിരിക്കും, അതായത് ഫസ്റ്റ് ബ്രീഡിംഗ് സൈസ് ആയിരിക്കും. പിന്നെ അഡൽട്ട് സൈസ്, ചിലപ്പോ GN സൈസ് ആയിരിക്കാം. രണ്ട് തരം സൈസ് ആയിരിക്കും. അപ്പൊ രണ്ടിനും ഒരേ രീതിക്ക് കണ്ടീഷൻ ചെയ്തെന്ന് വെച്ചെങ്കിൽ നമുക്ക് ബ്രീഡിങ് ചിലപ്പോൾ നടക്കാതിരിക്കാനും, അതല്ല വെച്ചെങ്കിൽ അത് ബ്രീഡിംഗ് ടെൻഡൻസി കുറയാനും. കാരണം ഓവർ സൈസ് കൂടുമ്പോൾ അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഈ കൂടുതൽ ഇവരുടെ കണ്ടീഷൻ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ, ഈ ചെറിയ സൈസുള്ള ഫിഷിനെ, അതായത് ഫസ്റ്റ് ബ്രീഡിംഗ് സൈസ് ആയിട്ടുള്ള ഫിഷിനെ നമ്മൾ കുറഞ്ഞത് ഒരു 15 ദിവസം കണ്ടീഷൻ ചെയ്യണം. അതുമാതിരി നമുക്ക് കിട്ടുന്ന ഒരു GN സൈസോ അതല്ല ഒരു കുറച്ച് സൈസുള്ള ഫിഷ് ആണെന്ന് വെച്ചെങ്കിൽ അവരുടെ ഒരു 6 ദിവസം കണ്ടീഷൻ ചെയ്യണം. അപ്പോൾ നമുക്ക് കൂടുതൽ കൗണ്ട് കിട്ടിയാൽ മാത്രം പോരാ. നമുക്ക് ഈ കൂടുതൽ കൗണ്ട് കിട്ടിയ ആ കൗണ്ട് കിട്ടിയിട്ടുള്ള എഗ്ഗ് എല്ലാം നല്ല രീതിക്ക് ഹാച്ചായി ആ ഫ്രൈസിനെ എല്ലാം നല്ല രീതിക്ക് സർവൈവ് ചെയ്യിച്ച് അതുപോലെ ഒരു ഹെൽത്തി ഫ്രൈസ് ആയിട്ട് എടുക്കണം വെച്ചെങ്കിൽ അതിന് നല്ല രീതിക്കുള്ള കണ്ടീഷൻ വേണം. കണ്ടീഷൻ ഫീമെയിലിനെ എങ്ങനെ കണ്ടീഷൻ ചെയ്യിച്ചാണ് ഫീമെയിലിന്റെ എഗ് കൗണ്ട് കൂടുന്ന വെച്ചെങ്കിൽ 2 നേരം പെല്ലറ്റ് കൊടുക്കണം, 1 നേരം ലൈഫ് ഫീഡ് കൊടുക്കണം. 2 നേരം എന്ന് പറയുമ്പോൾ ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാവിലെയും വൈകിട്ടും പെല്ലറ്റ് കൊടുക്കും, ഉച്ചയ്ക്ക് 1 നേരം ലൈഫ് ഫീഡ്. അത് ഏതെങ്കിലും ഒരു ലൈഫ് ഫീഡ്, മേ ബി ഫ്രോസൺ ആവാം, അല്ലെച്ചെങ്കിൽ നമ്മുടെ മൊയിനായിരിക്കാം, ബ്ലഡ് വേംസ് ആയിരിക്കാം, പൂത്താടി ആയിരിക്കാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം. ഇതിന് അത് കൂടാണ്ട് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോസ്കിറ്റോ ലാർവ അല്ലെച്ചെങ്കിൽ ബ്ലഡ് വേംസ് കണ്ടിന്യൂസ് ആയിട്ട് ഒരിക്കലും കൊടുക്കരുത്. ഇതിന് കൊടുക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് മോസ്കിറ്റോ ലാർവ കൊടുത്തിട്ടുണ്ടെങ്കിൽ നാളെ കഴിഞ്ഞ് മറ്റന്നാ ഒരു ദിവസം ഇടവിട്ടിട്ട് വേണം മോസ്കിറ്റോ ലാർവ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബ്ലഡ് വേംസും. അതല്ലെച്ചെങ്കിൽ പെട്ടെന്ന് അവർക്ക് ഡ്രോപ്സ് വരാനും അല്ലെങ്കിൽ ബ്ലോട്ടിങ് അടിക്കാനും വളരെയധികം സാധ്യതയുണ്ട്. ഇനി മെയിലിന്റെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടത് നമ്മളെ ഈ ഫീമെയിലിന് ആ ഒരു ബ്രീഡായി അതിൽ ഉണ്ടാവുന്നത് അത്രയും നല്ല രീതിക്കുള്ള എഗ്ഗ് കിട്ടി നമുക്ക് ഈ എഗ്ഗിനെ എല്ലാം നല്ല രീതിക്ക് ഹാച്ചായി നല്ല ഹെൽത്തി കുട്ടികൾ ഫ്രീ സ്വിമ്മിങ് ആയിട്ട് വരണം. അതിന് വേണ്ടത് നമുക്ക് മെയിലാണ്. ഈ മെയിലിനെ എങ്ങനെ കണ്ടീഷൻ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മെയിലിന്, ഫീമെയിലിന് എങ്ങനെയാണോ ചെയ്യുന്നത് അതിന്റെ നേരെ ഓപ്പോസിറ്റ് മെയിലിന് ചെയ്യണത്. ഫീമെയിലിന് 2 നേരം പെല്ലറ്റും 1 നേരം ലൈഫ് ഫീഡും കൊടുക്കുമ്പോൾ മെയിലിന് കൊടുക്കുന്നത് 2 നേരം ലൈഫ് ഫീഡും 1 നേരം പെല്ലറ്റാണ് കൊടുക്കുന്നത്. നമുക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മെയിലിന്റെ ഫെർട്ടൈൽ കപ്പാസിറ്റി നല്ല രീതിക്ക് ഫെർട്ടൈൽ ചെയ്യാൻ പറ്റണം. അപ്പോഴാണ് അവർക്ക് കൂടുതൽ നല്ല രീതിക്ക് ഫ്രൈസിനെ ശ്രദ്ധിക്കാനും ആ ഫ്രൈസിനെ എല്ലാത്തിനും ഒരെണ്ണത്തിന് പോലും നമുക്ക് നഷ്ടപ്പെട്ടു പോകാണ്ട് കറക്റ്റ് ആയിട്ട് എല്ലാത്തിനും ഫ്രീ സ്വിമ്മിങ് ആയിട്ട് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ മെയിലിന് വേണ്ടത് ലൈഫ് ഫീഡ് 2 നേരം കൊടുക്കുക. 2 നേരത്തില് രാവിലെയും വൈകിട്ടും ഇതേമാതിരി ഫ്രോസനോ അല്ലെങ്കിൽ വൈകിട്ട് മൊയിനോ അതല്ലെങ്കിൽ മാറ്റി കൊടുക്കാം. പക്ഷെ നിങ്ങൾ എപ്പോഴും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം മോസ്കിറ്റോ ലാർവ വളരെ കുറച്ച് കൊടുക്കാൻ നോക്കുക. അതുമാതിരി തന്നെ ഈ മോസ്കിറ്റോ ലാർവയുടെ അഡൽട്ട് സൈസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയിട്ട് കാണാം.
പെട്ടെന്ന് അത് പറന്ന് പോകാറായിട്ടുള്ള ഒരു സൈസ് അത് പരമാവധി ഒഴിവാക്കാൻ നോക്കുക. അതെന്തുകൊണ്ടാ അവരെ അതിനെ കൊടുത്തിട്ട് വെച്ചെങ്കിൽ ഫസ്റ്റായിട്ട് നമ്മുടെ പെറ്റാസിന് ബ്ലോട്ടിങ്ങോ ഡ്രോപ്സോ വരുന്നുള്ള കാര്യത്തിൽ എനിക്ക് അനുഭവമാണ്. കാരണം ഞാൻ തുടക്കത്തിൽ എനിക്ക് അനുഭവം കിട്ടിയതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനത്തെ മോസ്കിറ്റോ ലാർവേനെ പരമാവധി ഒഴിവാക്കുക. നമുക്കൊരു ഫസ്റ്റ് ഒരു ജസ്റ്റ് നോർമൽ ആയിട്ടുള്ള മോസ്കിറ്റോ ലാർവേനെ പരമാവധി ഉപയോഗിക്കാൻ നോക്കുക. ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് ഈ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് എന്നുള്ളത്. 3 നേരം കണ്ടീഷൻ ചെയ്യണം എന്ന് പറഞ്ഞു. ഈ 3 നേരത്തിൽ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് അങ്ങനെ കൊടുക്കണം ഞാൻ ഒരിക്കലും പറയുന്നില്ല. നമുക്ക് വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 3 മണിക്കൂർ ഒരു പെറ്റാസിന് അവിടെ ഡൈജഷൻ സംഭവിക്കാനുള്ള ടൈം എന്ന് പറയുന്നത് 3 മണിക്കൂറാണ്. ഈ 3 മണിക്കൂർ ഗ്യാപ്പിന് നിങ്ങൾക്ക് 3 നേരം വെച്ചിട്ട് ഫീഡ് ചെയ്യാം. പക്ഷെ ഫീമെയിലിന്റെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ വേണ്ടത് 2 നേരം പെല്ലറ്റ് 1 നേരം ലൈഫ് ഫീഡ്. അത് ഞാൻ പറഞ്ഞു വേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പെല്ലറ്റ് കൊടുക്കുക, ഗ്യാപ്പിന് ഒരു ടൈമില് ലൈഫ് ഫീഡ് കൊടുക്കുക, 3rd ടൈമിന് വീണ്ടും പെല്ലറ്റ് കൊടുക്കുക. ഇതാണ് നമ്മുടെ ഫീമെയിലിന് വേണ്ടത്. ഇങ്ങനെ നിങ്ങൾ 6 ദിവസം കണ്ടീഷൻ ചെയ്താൽ തന്നെ ഒരു നോർമൽ സൈസ് ഉള്ള ഫിഷിന് നല്ല രീതിക്ക് എഗ് കൗണ്ട് കയറും. നേരെ തിരിച്ച് ഫസ്റ്റ് ബ്രീഡിംഗ് സൈസ് ഉള്ള ഒരു ഫിഷ് ആണ് വെച്ചെങ്കിൽ ഇവരെ കുറഞ്ഞത് 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം ഇതേ മെത്തേഡിൽ കണ്ടീഷൻ ചെയ്യുക. ഇതേ മെത്തേഡിൽ കണ്ടീഷൻ ചെയ്തിട്ട് ഞാൻ ഉറപ്പ് തരാം നിങ്ങൾക്ക് നല്ല രീതിക്കുള്ള കൗണ്ട് ഉണ്ടാവുന്നു. ഞാൻ പറഞ്ഞത് മറ്റുള്ളവര് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതല്ല. മറ്റുള്ള ബ്രീഡേഴ്സോ അല്ലെങ്കിൽ മറ്റുള്ള പുറമത്തുള്ള പലർക്കും പല രീതിക്കുള്ള അറിവുകളാണ്. ഞാൻ പറയണത് എന്റെ സ്വന്തം അറിവുകളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഞാൻ ചെയ്യണത്, ഞാൻ ഇവിടെ സക്സസ് ആയിട്ടുള്ളത്, ഞാൻ ഇവിടെ ചെയ്തിട്ടുള്ള സക്സസ് ആയിട്ട് എനിക്ക് കൂടുതൽ കൗണ്ട് എടുക്കാൻ പറ്റുന്ന മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി എന്റെ ഒരു ഇതില് നിങ്ങൾ പരമാവധി ഈ മെത്തേഡും ചെയ്ത് നോക്കുക. ഫുഡിന്റെ കാര്യം പറഞ്ഞു. ഇനി വേണ്ടത് അവരുടെ ഒപ്പം അതുപോലെ തന്നെ അവരുടെ ഹെൽത്തും കൂടി നോക്കണം. ഈ ഹെൽത്തിന് വേണ്ടത് അവരുടെ വാട്ടർ ചേഞ്ച് എങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ പരമാവധി ഓൾഡ് വാട്ടർ എന്ന് പറയുന്നത് ഒരു 2-3 ദിവസം, കുറഞ്ഞത് 3 ദിവസം പിടിച്ചു വെച്ചിട്ടുള്ള വെള്ളത്തിൽ ആൽമണ്ട് ലീഫ്, കുറച്ച് കല്ലുപ്പ്, നമ്മൾ ബോട്ടിലിനനുസരിച്ച് അതിനനുസരിച്ച് ആൽമണ്ട് ലീഫിന്റെ എക്സ്ട്രാക്റ്റോ പീസോ അത് ആഡ് ചെയ്യണം. അതിന്റെ ഒപ്പം ഒരു നുള്ളു കല്ലുപ്പും ഇത് ആഡ് ചെയ്യുക. 3 ദിവസം കൺഫേം ആയിട്ട് അവരുടെ വാട്ടർ ചേഞ്ച് ചെയ്യുക. അതിന്റെ ഒപ്പം തന്നെ ഈ ആൽമണ്ട് ലീഫും കല്ലുപ്പും ആഡ് ചെയ്യുക. ഇങ്ങനെ കണ്ടീഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ 3 ദിവസം കഴിയുമ്പോൾ സെയിം ഈ പിടിച്ചു വെച്ച വെള്ളം വീണ്ടും എടുത്തിട്ട് അതിൽ ആൽമണ്ട് ലീഫും കല്ലുപ്പും ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഈ ഫിഷിനെ അതിലേക്ക് മാറ്റി. ഇങ്ങനെ ചെയ്യാച്ചുണ്ടെങ്കിൽ നല്ല രീതിക്ക് നിങ്ങളുടെ ഫിഷ് ഹെൽത്ത് ആയിട്ട് ഇരിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിക്കുള്ള കൗണ്ട് കിട്ടും എന്നുള്ളത് കൺഫേം ആയിട്ട് ഞാൻ ഉറപ്പ് തരാം. GK Bettasല് ഫിഷസിനെ കണ്ടീഷൻ ചെയ്യണ മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഇനിയും GK Bettasൽ നിന്ന് എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെച്ചെങ്കിൽ ഈ വീഡിയോന്റെ താഴത്ത് നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടുണ്ടെച്ചെങ്കിൽ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഒരു കുഞ്ഞറിവാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. GK Bettasന്റെ ഫിഷസിന്റെ അപ്ഡേഷൻസ് എല്ലാം ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണ് ഷെയർ ചെയ്യാറ്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോന്റെ താഴെ GK Bettasന്ന് ഫിഷസ് ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോന്റെ താഴെ എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ മുഴുവൻ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഇന്ത്യയിലെ ഒരുവിധം എല്ലായിടത്തേക്ക് എത്തിയിട്ടുണ്ട്. ഞാനൊരു കാര്യം പ്രത്യേകിച്ച് നിങ്ങൾക്ക് എടുത്തു പറയണത്, നിങ്ങൾക്ക് ഞാൻ അയക്കുന്ന ഫിഷ് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുന്നുണ്ടെന്ന് വെച്ചെങ്കിൽ അത് എൻ്റെ അടുത്ത് റിപ്ലൈ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ എൻ്റെ അടുത്ത് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ റിട്ടേൺ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് വെച്ചെങ്കിൽ എൻ്റെ മിസ്റ്റേക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് തുറന്നു പറയാമെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് PM ചെയ്തിട്ട് പറയാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.